വെൽക്കം ബാക്ക്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഓണസദ്യ സ്പെഷ്യൽ റെസിപ്പീസിലൊന്നായ ഇഞ്ചിക്കറി തയ്യാറാക്കിയെടുക്കാം. ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ട് 200 ഗ്രാം ഇഞ്ചി തൊലി കളഞ്ഞ് ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു 20ഓളം ചെറിയുള്ളി ഇതുപോലെ കനം കുറച്ച് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. കൂടെ തന്നെ 3 പച്ചമുളകും കൂടി റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി വേണ്ടത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി അരക്കപ്പ് വെള്ളത്തിലിട്ട് നല്ലോണം കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞിട്ട് അരിച്ചെടുത്ത് വയ്ക്കണം. ഇനി വേണ്ടത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത ശർക്കരയും കൂടി ആവശ്യമാണ്. കൂടെ തന്നെ 2-3 തണ്ട് കറിവേപ്പിലയും കൂടി വേണം. ഇനി നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഒരടുപ്പിലേക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണോട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചി കരിഞ്ഞു പോകാൻ പാടില്ല, ഒരു ബ്രൗൺ കളറേ ആകാൻ പാടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി അടുത്ത സെറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചെറിയുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഫ്രൈ ആക്കിയെടുക്കാം. ഇഞ്ചി ഫ്രൈ ആക്കിയെടുത്ത പോലെ തന്നെ ഇതും ഫ്രൈ ആക്കിയെടുക്കാം കേട്ടോ. ഇത്രയും മതി. ഇനി ഇതും കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഫ്രൈ ആക്കിയിട്ട് കോരി മാറ്റി വയ്ക്കാം. ഇനി ഫ്രൈ ആക്കി വെച്ചിരുന്ന എല്ലാ ഐറ്റംസും കൂടി ക്ലീൻ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തരിയോടുകൂടി പൊടിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ തരിയോടുകൂടി പൊടിച്ചെടുക്കണം. ഇനി ഈ മിക്സ് ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. പാനിലേക്ക് നമ്മൾ ഇഞ്ചിയൊക്കെ ഫ്രൈ ചെയ്യാൻ എടുത്തിരുന്ന അതേ വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ആവശ്യമായി വന്നപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് വാളംപുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനിയൊന്ന് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. ഇതും നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ആ ഇഞ്ചിയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ കുറേശ്ശെയായി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കറിയൊന്ന് തിളച്ച് കുറുകാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ശർക്കര ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും പുളിയും എരിവുമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും മതിയാകും. ഇനിയൊന്ന് കറി ഇരിക്കുമ്പോഴത്തേക്കും ഒന്നുകൂടി കുറുകും. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചിടാം. നമ്മൾ ഇഞ്ചിയൊക്കെ വറുത്തെടുത്ത അതേ എണ്ണ തന്നെയാണ് ഞാൻ കടുക് താളിക്കാനും എടുത്തിരിക്കുന്നത്. കടുക് പൊട്ടി വരുമ്പോൾ 3 വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തതും 3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കണം.
കടുക് താളിച്ചിട്ടോടനെ തന്നെ ഞാനൊരു 10 മിനിറ്റ് അടച്ചു വയ്ക്കുന്നുണ്ട് കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും നമ്മുടെ ഇഞ്ചിക്കറിക്ക്. വീട് മൊത്തം നമ്മുടെ ഇഞ്ചിക്കറിയുടെ സ്മെല്ല് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇഞ്ചിക്കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഓണസദ്യക്ക് വിളമ്പാനായിട്ട് ഒരു അടിപൊളി ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. സ്നേഹത്തോടെ നീതു. ബൈ.